Welcome back. എല്ലാ മാന്യപ്രേക്ഷകർക്കും Kelvin സ്മാർട്ടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്കറിയാം നമ്മളൊരു മിക്സി മേടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒന്നാണ് അതിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും സൗണ്ട് കുറഞ്ഞ മിക്സികളായിരിക്കും നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ഒരു 10 ബ്രാൻഡുകളുടെ സൗണ്ട് ടെസ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയോടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിതിൽ ആദ്യം എടുത്തിരിക്കുന്നത് ബജാജിൻ്റെ 1000 വാട്ട്സ് വരുന്ന മിക്സർ ഗ്രൈൻഡറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ സൗണ്ട് മീറ്റർ എന്ന് പറഞ്ഞൊരു ആപ്സ് വരുന്നുണ്ട്. ഈ ആപ്പിലാണ് നമ്മൾ ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോണേ. അപ്പോൾ നമ്മളിതിൽ എത്ര dB ആണ് വരുന്നതാണ് നമ്മൾ ഈ ഒരു ഇത് കൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ബജാജിൻ്റെ 1000 വാട്ട്സ് ആണ് ആദ്യം ടെസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ജാറ് മാറ്റുന്നുണ്ട്. നമുക്ക് ഈ ഒരു മോഡലാണെങ്കിൽ ജാറില്ലാതെ നമുക്കിത് വർക്കിംഗ് ആവും. അപ്പോൾ ഇതിൻ്റെ 3ാമത്തെ സ്പീഡിലാണ് നമ്മളിത് വർക്ക് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ബജാജിൻ്റെ ഈ ഒരു മോഡൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ മാക്സിമം dB വന്നത് വെച്ച് കഴിഞ്ഞാൽ 92 ഇതിൻ്റെ മാക്സിമം ഇതിൻ്റെ dB സൗണ്ട് വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൗണ്ടുള്ള മിക്സി തന്നെയാണ് ബജാജിൻ്റെ ഈ 1000 വാട്ട്സ് വരുന്ന ഈ ഒരു മിക്സർ ഗ്രൈൻഡർ. അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് Pigeonൻ്റെ 1000 വാട്ട്സ് വരുന്ന മിക്സർ ഗ്രൈൻഡർ തന്നെയാണ്. ഈ ഒരു മോഡൽ അറിയാം, നമുക്ക് ഇതിൻ്റെ ജാർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു മിക്സർ ഗ്രൈൻഡർ വർക്ക് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജാർ വെച്ചിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഇതിലും 3ാമത്തെ സ്പീഡിലാണ് ഇത് വർക്കിംഗ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മളിതിൻ്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ Pigeonൻ്റെ ഒരു മോഡലിൽ വന്നത് 89 ഇതിൻ്റെ മാക്സിമം dB വന്നത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് ബോഷിൻ്റെ മിക്സർ ഗ്രൈൻഡറാണ്. നമുക്ക് അതിൻ്റെ ടെസ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഈ ഒരു മോഡലിൻ്റെ സൗണ്ട് വരുന്നത് ഇതിൻ്റെ മാക്സിമം dB എന്ന് പറയുന്നത് 97 ഇതിൻ്റെ dB വരുന്നത്. അപ്പോൾ നമുക്ക് ബജാജിനേക്കാളും Pigeonേക്കാളും കൂടുതൽ സൗണ്ടാണ് ഈ ഒരു ബോഷിൻ്റെ 1000 വാട്ട്സിന് ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് നമുക്കറിയാം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു മിക്സിയാണ് സുജാതയുടെ മിക്സികൾ. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ വാട്ട്സ് എന്ന് പറയുന്നത് 900 വാട്ട്സാണ് ഇതിൻ്റെ മോട്ടോർ പവർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലിൻ്റെ സൗണ്ട് വരുന്നത് 89 ഇതിൻ്റെ മാക്സിമം dB വരുന്നത്. അപ്പോൾ സുജാതയ്ക്ക് നമുക്ക് അത്യാവശ്യം നല്ല സൗണ്ടുള്ള മിക്സി തന്നെയാണ്. 89 അതിൻ്റെ മാക്സിമം dB സൗണ്ട് വരുന്നുണ്ട്. അടുത്ത നമ്മൾ എടുത്തിരിക്കുന്നത് ഫിലിപ്സിൻ്റെ 750 വാട്ട്സ് വരുന്ന മിക്സർ ഗ്രൈൻഡറാണ്. അപ്പോൾ നമ്മളിത് ജാറില്ലാതാണ് വർക്ക് ചെയ്ത് നോക്കുന്നത്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലും ഇതിൻ്റെ dB വരുന്നത് 89 ഇതിൻ്റെ ഡെസിബിൾ സൗണ്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലും 900 വാട്ട്സിൻ്റെ പവറുള്ള സുജാതയുടെ സെയിം സൗണ്ട് തന്നെ ഈ ഒരു മോഡലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് വിഗാർഡിൻ്റെ 750 വാട്ട്സ് വരുന്ന മിക്സർ ഗ്രൈൻഡറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലിൻ്റെ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു മോഡലിൻ്റെ അതിൻ്റെ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് അതിൻ്റെ 88 ഇതിൻ്റെ dB വരുന്നത്. നമ്മൾ അടുത്തായിട്ട് ഉഷയുടെ 750 വാട്ട്സ് വരുന്ന മിക്സർ ഗ്രൈൻഡറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലിൻ്റെ അതിൻ്റെ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് 89 ഈ ഒരു മോഡലിൻ്റെയും dB കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ അടുത്തായിട്ട് പാനസോണിക്കിൻ്റെ 750 വാട്ട്സ് വരുന്ന മിക്സർ ഗ്രൈൻഡറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് ജാർ വെച്ചാൽ മാത്രമാണ് ഈ ഒരു മിക്സർ ഗ്രൈൻഡർ വർക്ക് ആവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ജാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു മോഡൽ ചെക്ക് ചെയ്തപ്പോൾ 88 ഇതിൻ്റെ DB കാര്യങ്ങളൊക്കെ വന്നിരിക്കണേ. അപ്പോൾ നമുക്ക് ഇതുവരെ ടെസ്റ്റ് ചെയ്തതിൽ കുറച്ച് കുറവുള്ളൊരു മിക്സർ വേണ്ടത് തന്നെയാണ് പാനസോണിക്കിൻ്റെ ഈ ഒരു മോഡൽ. അപ്പോൾ അടുത്തായിട്ട് ബട്ടർഫ്ലൈയുടെ ജെറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. 750 വാട്ട്സാണ് ഈ ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെ വാട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു മോഡലിന് ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ വന്നത് 86 ഇതിൻ്റെ DB കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇതുവരെ ടെസ്റ്റ് ചെയ്തതിൽ ഒന്നും കൂടിയും കുറവാണ് ഈ ഒരു മോഡലിൻ്റെ സൗണ്ട് വരുന്നത്. നമ്മൾ അടുത്തായിട്ട് പ്രീതിയുടെ സൂഡേക്ക് എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ സൗണ്ട് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു മോഡൽ ടെസ്റ്റ് ചെയ്തപ്പോൾ 89 ഇതിൻ്റെ DB കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ ടെസ്റ്റ് ചെയ്തതിൽ ഏറ്റവും കുറവായിട്ട് തോന്നിയത് ബട്ടർഫ്ലൈയുടെ ജെറ്റ് എന്ന് പറഞ്ഞ മോഡലിലാണ് സൗണ്ട് കാര്യങ്ങളൊക്കെ കുറവായിട്ട് തോന്നിയത്. പക്ഷെ അതിന് നമുക്ക് 750 വാട്ട്സ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ടെസ്റ്റ് ചെയ്തതിൽ ഏറ്റവും കുറവായിട്ട് നമ്മൾ മിക്സികൾ തോന്നിയത് ബട്ടർഫ്ലൈയുടെ ജെറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. ഈ ഒരു മോഡലിന് ഏകദേശം നമുക്ക് 86 അതിൻ്റെ ഡെസിബിൾ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ബാക്കിയൊരു മോഡലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 750 വാട്ട്സ് അല്ലെങ്കിൽ 900 വാട്ട്സ് ഒക്കെ വരുന്ന മിക്സികൾക്ക് ഒരു 89-90 ആ റേഞ്ചിലാണ് അതിൻ്റെ ഡെസിബിൾ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പണ്ടത്തെ മിക്സികൾ എന്നൊക്കെ പറയുമ്പോൾ അതിന് വാട്ട്സ് കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. 500 വാട്ട്സ് അല്ലെങ്കിൽ ഒരു 600 വാട്ട്സൊക്കെയാണ് മിക്സികൾ വന്നാറുന്നത്. അപ്പോൾ വാട്ട്സ് കുറയുന്നതനുസരിച്ച് സൗണ്ട് കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ 500 വാട്ട്സിൻ്റെ മിക്സി ആകുമ്പോൾ സൗണ്ട് നോയ്സ് ഒന്നും കൂടി ഇതിനൊക്കെ അപേക്ഷിച്ച് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഹാവൽസിൻ്റെ ഒരു പുതിയൊരു മോഡൽ ഇപ്പോൾ നമുക്ക് ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. ആ ഒരു മോഡൽ നെയിം വരുന്നത് സിലൻസിയോ എന്നാണ് അതിൻ്റെ മോഡൽ നെയിം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനൊന്ന് വാട്ട്സ് കുറവാണ്. നമ്മൾ സൗണ്ട് കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ നല്ല പെർഫോമൻസ് ഉള്ള ഒരു മിക്സി തന്നെയാണ് ഈ ഒരു പുതിയ മോഡൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഒരു വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും താല്പര്യമാണെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ആ ഒരു മോഡലിനെ കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറ്റു ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുമായിരിക്കും.